രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ചത് 57982 ആളുകൾക്ക് 941 പേർ ഇന്നലെ മരണപ്പെടുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ ആകെ രോഗബാധിതരുടെ എണ്ണം 26,47,000 ആയി ഉയർന്നു. ഇതിൽ 19.19 ലക്ഷം ആളുകൾ രോഗമുക്തി നേടി. നിലവിൽ 6.76 ലക്ഷം ആളുകളാണ് ചികിത്സയിലുള്ളത്. ഇതുവരെ 50,921 പേരാണ് രാജ്യത്ത് കോവിഡിനെ തുടർന്ന് മരണപ്പെട്ടതെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ലോകത്ത് പ്രതിദിന കണക്കിൽ ഇന്ത്യയാണ് ഇപ്പോൾ മുന്നിൽ. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഞായറാഴ്ച 11,111 ആളുകൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 24 മണിക്കൂറിനിടെ 288 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ആകെ 5.95 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 4.17 ലക്ഷം ആളുകൾ രോഗമുക്തി നേടി. നിലവിൽ 1.58 ലക്ഷം ആളുകളാണ് ചികിത്സയിലുള്ളത്. ഇതുവരെ 20,037 ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ആന്ധ്രാപ്രദേശിൽ 8,012 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. 10,117 ആളുകൾ രോഗമുക്തി നേടി. 88 പേരാണ് 24 മണിക്കൂറിനിടെ മരണപ്പെട്ടത്. സംസ്ഥാനത്തെ ആകെ രോഗബാധിതരുടെ എണ്ണം 2.89 ലക്ഷമായി. ഇതിൽ 85,945 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 2.01 ലക്ഷം ആളുകൾ രോഗമുക്തി നേടി. 2,650 പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. തമിഴ്നാട്ടിൽ ഇന്നലെ 5,950 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 125 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ആകെ രോഗബാധിതരുടെ എണ്ണം 3.38 ലക്ഷമായി. ഇതിൽ 2.78 ലക്ഷം ആളുകൾ രോഗമുക്തി നേടിക്കഴിഞ്ഞു. 54,019 ആളുകളാണ് ഇനി ചികിത്സയിലുള്ളത്. 5,766 പേർ ഇതുവരെ മരണപ്പെട്ടതായും തമിഴ്നാട് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഡൽഹിയിൽ ഇന്നലെ 652 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 8 പേർ രോഗം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. 1,310 പേർ രോഗമുക്തി നേടി. സംസ്ഥാനത്ത് ഇതുവരെ 1.52 ലക്ഷം ആളുകൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 1,37,561 പേർ രോഗമുക്തി നേടി. 10,823 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 4,196 പേരാണ് ഡൽഹിയിൽ മരണപ്പെട്ടത്. ലോകത്ത് 2.18 കോടി ജനങ്ങൾക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 1.45 കോടി പേർ രോഗമുക്തി നേടി. 64.89 ലക്ഷം പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 7.73 ലക്ഷം ആളുകൾ മരണപ്പെട്ടുവെന്നും വേൾഡോമീറ്റേഴ്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ ലോകത്ത് കോവിഡ് രോഗികളിൽ ഒന്നാമതുള്ള അമേരിക്കയിൽ 36,843 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 522 പേർ മാത്രമാണ് മരണപ്പെട്ടത്. രണ്ടാമതുള്ള ബ്രസീലിൽ 22,365 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 582 പേർക്ക് ജീവൻ നഷ്ടമായി. അമേരിക്കയിൽ 55.66 ലക്ഷം പേർക്കും ബ്രസീലിൽ 33.40 ലക്ഷം ആളുകൾക്കും ഇതുവരെ രോഗം ബാധിച്ചു. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ്, കേരള.